ദേ കൊച്ചേട്ടൻ വന്നല്ലോ. ഞാൻ പറഞ്ഞത് വാങ്ങിച്ചോ കൊച്ചേട്ടാ? വാങ്ങിച്ചില്ലല്ലേ? എനിക്കറിയാം, വെറുതെ ആശു. ആ ദേ കാവിലിപ്പാൻ ബ്ലൗസിലെന്ന് പറഞ്ഞപ്പോ ലക്ഷ്മി തന്നതാ ഇപ്പൊ ഇട്ടേക്കണേ. കൊച്ചേട്ടനുള്ളപ്പോ എനിക്ക് അങ്ങനെ ഇറക്കേണ്ട കാര്യമുണ്ടോ? വാങ്ങിച്ചോ? കൊച്ചേട്ടൻ നേറ്റാ കൊണ്ടുവരാതിരിക്കോടി. ഹായ്, ഇഷ്ടായോ? പിന്നെ എന്റെ കൊച്ചേട്ടന്റെ സെലക്ഷൻ അല്ലേ. എന്താന്നൊരു പുന്നാരം? ഇത് കണ്ടോമേ, സമാധാനായല്ലോ. ഇതുവരെ തുണി കൊണ്ടുവരുമോന്ന് പറഞ്ഞ് ചെവിതല കേൾപ്പിച്ചിട്ടില്ല പെണ്ണ. കൊച്ചേട്ടൻ വേഗം കുളിക്ക്, കാവില് പോണ്ടേ. എനിക്ക് വയ്യ, നീ ലക്ഷ്മിയും കുട്ടി പോയിക്കോ. ഞങ്ങൾ ഒറ്റയ്ക്കോ? ഉണ്ണിക്കുട്ടനും ലക്ഷ്മിയുടെ അമ്മയില്ലേ കൂടെ? എന്നാലും കാവില് ആരപ്പ നിങ്ങളെ പിടിച്ചിന്നാ നിക്കണേ? എന്നാ ഞാൻ പോവാട്ടോ. രാത്രി ഒത്തിരി വൈകണ്ടാട്ടോ. ഇല്ല, തുണി ലക്ഷ്മിയുടെ അമ്മയുടെ കൊടുത്തോളൂ. എന്താ പെണ്ണിന്റെ ഒരു തുള്ളിച്ചാട്ടം? ബ്ലൗസിന്റെ തുണി കിട്ടിയോണ്ടാവും ഇങ്ങനെ ഒരു കഴുതക്കുട്ടി. എല്ലാം വാങ്ങിയോ മോനെ? എല്ലാം വാങ്ങാൻ കാശ് തേഞ്ഞില്ല അമ്മേ. എണ്ണയും കുഴമ്പും ഒക്കെ ഇതിലുണ്ട്. എന്തേ നിന്റെ ചുണ്ടില്? അതൊന്ന് വീണതാ. എന്നിട്ട് വേറെ എന്തെങ്കിലും പറ്റിയോ നിനക്ക്? ഒന്നുമില്ല അമ്മേ. സൂക്ഷിച്ചും കണ്ടുമൊക്കെ നടക്കണ്ടേ മക്കളെ? സാരില്ല അമ്മേ, കുളിക്ക് അത്തിരി വെള്ളം ചൂടാക്കി അമ്മ. ഇതിനകത്ത് പുകലതിലില്ലേ? എന്റെ അടുത്ത് പൊട്ട കളിച്ചാലുണ്ടല്ലോ. അയ്യോ, അളന്ന് കിടക്കണെന്നൊന്നും കരുതണ്ട, കൊന്നളെ ഞാൻ എല്ലാത്തിനെയും. അച്ഛന്റെ പിണ്ണം വയ്ക്കാൻ കൊണ്ടുവന്നിരിക്കുന്നു അവന്റെ അമ്മയുടെ എണ്ണയും കുഴമ്പും. അമ്മയുടെ നായര്. അത് പൊട്ടിച്ചു അല്ലേ? പൊട്ടിച്ചു. എന്താ എന്നെ തല്ലണോ നിനക്ക്? വാടാ, വന്ന് തല്ലിക്കോ. ഭാർഗവൻ നടന്ന പട്ടിയെ പോലെ കിടക്കുകയല്ലേ നിന്റെയൊക്കെ ഔദാര്യവും കാത്ത്. ഇത്രയെങ്കിലും ഉണ്ടാക്കിക്കൊണ്ട് വന്ന എവിടെന്നറിയോ? കൃഷ്ണനോട് കടം വാങ്ങിട്ടാ. എന്തുകൊണ്ടാ കടം വാങ്ങിയെന്നോട് പറയടാ. എറിഞ്ഞു പൊട്ടിച്ചു അതുകൂടി അറിയട്ടെ. എന്താ ഉണ്ടായി? ഇവനൊന്നും പറഞ്ഞില്ല അല്ലേ? ഇല്ല, പറയില്ല. ചങ്കു കുത്തി പറിച്ചാലും ചിരിക്കല്ലേ ഉള്ളൂ. കൃഷ്ണട്ടാ, കൂടപ്പറപ്പാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? കണ്ണി ചോരയുണ്ടോ ആ ദുഷ്ടനെ?